ഇന്ന് നമ്മളൊരു ചിക്കൻ പക്കോട റെസിപ്പിയാണ് ചെയ്യാൻ പോകുന്നത്. ഞാനിവിടെ ബോൺലെസ് ചിക്കനാണ് എടുത്തിരിക്കുന്നത്. ചെറിയ ബോൺ ഉണ്ടെങ്കിലും കുഴപ്പമില്ല. ഇതിലേക്ക് അല്പം മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ജീരകപ്പൊടി, ചെറിയ ജീരകം പൊടിച്ചതാണ്, ഗരം മസാല, ഉപ്പ്, കസൂരി മേത്തി, അതില്ലെങ്കിലും കുഴപ്പമില്ല, ഓപ്ഷണലാണ്, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, ചെറുതായി അരിഞ്ഞ കറിവേപ്പില, പച്ചമുളക്, അല്പം ചെറുനാരങ്ങ നീരും കുറച്ച് വെളിച്ചെണ്ണയും കൂടി ചേർത്ത് നന്നായി യോജിപ്പിച്ച് ഒരു 3 മണിക്കൂർ നേരം ഈ മസാല നന്നായിട്ട് പിടിക്കാനായി ഒന്ന് മാറ്റി വയ്ക്കുക. അതിനുശേഷം നമുക്കിതിലേക്ക് കടലപ്പൊടി ചേർത്ത് കൊടുക്കുക, അല്പം കോൺഫ്ലവർ ചേർത്ത് കൊടുക്കുക, ഒരു ബൈൻഡിങ്ങിന് വേണ്ടിയാണത്. വെള്ളവും കൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് 1/2 മണിക്കൂർ നേരവും കൂടി മാറ്റി വയ്ക്കുക. അത് കഴിഞ്ഞ് ചൂടായ വെളിച്ചെണ്ണയിലേക്കിട്ട് വറുത്ത് കോരുക. നല്ല രുചിയുള്ളൊരു ചിക്കൻ സ്നാക്ക് വെറൈറ്റിയാണ് ചിക്കൻ പക്കോട. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് എല്ലാവരും കമൻറ്റ് ബോക്സിൽ അഭിപ്രായം പറയണം. കുഞ്ഞുങ്ങൾക്കൊക്കെ ഒത്തിരി ഇഷ്ടമാവും. ട്രൈ ചെയ്ത് നോക്കാം.